ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ജോഷ് കിച്ചൺ ആൻഡ് വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നവോദയ വിദ്യാലയ സമിതിക്ക് കീഴിൽ രാജ്യത്താകെയുള്ള വിദ്യാലയങ്ങളിൽ അധ്യാപകരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 1616 ഒഴിവുകളാണ് ഉള്ളത്. ശമ്പളം 44,900 രൂപ മുതൽ 151,100 രൂപ വരെയാണ്. ജൂലൈ 22 വരെയാണ് അപേക്ഷ നമുക്ക് സമർപ്പിക്കാവുന്നത്. ഓൺലൈൻ വഴിയാണ്. www.navodaya.gov.in സന്ദർശിക്കുക. പ്രിൻസിപ്പൽ തസ്തികയിൽ 78 ഒഴിവുകളുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ വിഭാഗത്തിൽ 691, ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചർ വിഭാഗത്തിൽ 819, ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചർ തേർഡ് ലാംഗ്വേജ് വിഭാഗത്തിൽ 343, മിസലേനിയസ് കാറ്റഗറി ടീച്ചർ വിഭാഗത്തിൽ 269 എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എഴുത്ത് പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അധ്യാപകർക്ക് സൗജന്യ താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ തസ്തികകളിലും ഭിന്നശേഷിക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് നമ്മൾ അപേക്ഷിക്കണം. ഇതിനായിട്ട് നടത്തുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് കേരളത്തിൽ 12 കേന്ദ്രങ്ങൾ ഉണ്ടാവും. പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് 50% മാർക്കോടെ നേടിയ മാസ്റ്റർ ബിരുദം ഉണ്ടായിരിക്കണം പ്രവൃത്തി പരിചയവും. പരീക്ഷാ കേന്ദ്രങ്ങൾ, പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് ഉള്ള പരീക്ഷ ഡൽഹിയിൽ വെച്ചാവും നടക്കുക. കേരളത്തിൽ ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ എന്നിങ്ങനെ 12 കേന്ദ്രങ്ങൾ ഉണ്ടാവും. ലക്ഷദ്വീപിൽ കവരത്തിയാണ് കേന്ദ്രം. പരീക്ഷാ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. അപേക്ഷാ ഫീസ് പ്രിൻസിപ്പൽ 2,000 രൂപ, PGT 1,800 രൂപ, TGT മറ്റധ്യാപകർ 1,500 രൂപ. ഓൺലൈനായിട്ടാണ് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടത്. SST SSC വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസ് ബാധകമല്ല. ശ്രദ്ധിക്കുക, www.navodaya.gov.in എന്ന വെബ്സൈറ്റ് ശ്രദ്ധിക്കുക. വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കി അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുക. അവസാന തീയതി ജൂലൈ 22. താൽക്കാലിക നിയമനം. ജില്ലയിലെ കേന്ദ്ര അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ വിവിധ തസ്തികയിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ സെമി സ്കിൽഡ് റിഗർ, സേഫ്റ്റി, ഫയർമാൻ സ്കഫോൾഡർ, കുക്ക് എന്നീ തസ്തികകളിലേക്ക് ഒഴിവുകൾ നിലവിലുണ്ട്. നിശ്ചിത യോഗ്യതയും പ്രവൃത്തി പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സഹിതം ജൂലൈ 13 മുൻപ് ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യുക. പ്രായപരിധി 18-30 മധ്യ. നിയമാനുസൃത വയസ്സളവ് അനുവദനീയം. ശമ്പളം 22,100 രൂപ. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തും. ജൂലൈ 21 വൈകിട്ട് 3 വരെ അപേക്ഷ സ്വീകരിക്കും. വിശദവിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും www.rccTVM.gov.in വെബ്സൈറ്റ് സന്ദർശിക്കുക. കേരള വനഗവേഷണ സ്ഥാപനത്തിൽ നിലവിലുള്ള പ്രോജക്ട് ഫെലോ ഒഴിവിൽ നിയമനം നടത്തും. 1st class ബിരുദാനന്തര ബിരുദം, കെമിസ്ട്രി അനലറ്റിക്കൽ കെമിസ്ട്രി, ബയോകെമിസ്ട്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. GEMS, HPLC, CHNS, ICP, AEC തുടങ്ങിയ അനലിറ്റിക്കൽ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി പരിചയം, അനലിറ്റിക്കൽ ഇൻസ്ട്രുമെന്റേഷനുള്ള പരിശീലനം എന്നിവയും അഭികാമ്യം. 31/5/2023 വരെയാണ് നിയമന കാലാവധി. പ്രതിമാസം 22,000 രൂപ ഫെലോഷിപ്പ് ലഭിക്കും. 1/1/2022 36 വയസ്സ് കവിയരുത്. പട്ടികജാതി പട്ടിക വിഭാഗ വർഗക്കാർക്ക് 5 മറ്റു പിന്നോക്ക വിഭാഗക്കാർക്ക് 3 വർഷവും നിയമാനുസൃതമായ വയസ്സളവ് ലഭിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ 15 രാവിലെ 10 മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കേരള വനഗവേഷണ സ്ഥാപനത്തിന്റെ തൃശൂർ PC ഓഫീസിൽ നടക്കുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ വിവരാവകാശ കമ്മീഷണറുടെ നിലവിലുള്ള ഒരൊഴിവിൽ അപേക്ഷ ക്ഷണിച്ചു. വിവരാവകാശ നിയമം 2005, വിവരാവകാശ നിയമം ഭേദഗതി ആക്ട് 2019 എന്നിവയിൽ നിഷ്കർഷിച്ചിട്ടുള്ള പ്രവൃത്തി പരിചയം, കഴിവ് തെളിയിച്ചിട്ടുള്ള മേഖലകൾ തുടങ്ങിയ വിവരങ്ങൾ സഹിതം
5 വൈകുന്നേരം 5 മുൻപ് പ്രിൻസിപ്പൽ സെക്രട്ടറി പൊതുഭരണ ഏകോപന വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം 6950001 എന്ന വിലാസത്തിലോ gadcdnsic@gmail.com അപേക്ഷ അയക്കണം. വൈകി കിട്ടുന്ന അപേക്ഷകൾ പരിഗണിക്കില്ല. കൂടുതൽ വിവരങ്ങളും അപേക്ഷിക്കുവാനുള്ള പ്രൊഫോർമയും www.gad.kerala.gov.in ലഭ്യമാണ്. തിരുവല്ല കുടുംബ കോടതിയിലേക്ക് 750 രൂപ ദിവസ വേതന അടിസ്ഥാനത്തിൽ താൽക്കാലികമായി അഡീഷണൽ കൗൺസിലർമാരുടെ പാനൽ തയ്യാറാക്കുന്നതിനായി MSW PG ഇൻ സൈക്കോളജി, ഫാമിലി കൗൺസിലിംഗിൽ 2 പ്രവൃത്തി പരിചയം തുടങ്ങിയ യോഗ്യതയുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകൾ ജൂലൈ 20 വൈകിട്ട് 3 മുമ്പായി തിരുവല്ല കുടുംബ കോടതിയിൽ ലഭിക്കണം. അപേക്ഷയോടൊപ്പം പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ ശരിയായ പകർപ്പുകളും ഫോൺ നമ്പറും ഇമെയിലും ഉണ്ടായിരിക്കണം. ഫോൺ നമ്പർ 0469-260-7031. കൊടുമൺ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് ആയ കംകുപ് തസ്തികയിലേക്ക് 10 വരെ പഠിച്ച് ആരോഗ്യവും തൊഴിൽ സന്നദ്ധതയും പാചക ആഭിമുഖ്യവുമുള്ള 40 താഴെ പ്രായമുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, ജനന തീയതി ഇവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ 15 മുമ്പായി കൊടുമൺ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സമർപ്പിക്കണം. കൊടുമൺ ഗ്രാമപഞ്ചായത്ത് EMS സ്റ്റേഡിയത്തിൽ ശുചീകരണ ജോലികൾക്കായി ദിവസം വേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനത്തിന് തദ്ദേശീയരായ പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പ്രായപരിധി 18-45 മധ്യേ. ഒഴിവ് 1. വിശദമായ ബയോഡേറ്റ, പ്രായം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുമായി ജൂലൈ 14 മുൻപ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0473-4285-225. കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് HMC മുഖേന താൽക്കാലികമായി എക്സ്റേ ടെക്നീഷ്യൻ, ECG എടുക്കുവാൻ അറിയാവുന്നവർക്ക് മുൻഗണന. ദിവസ വേതന അടിസ്ഥാനത്തിൽ 179 ദിവസത്തേക്ക് നിയമിക്കാനായി വാക്ക് ഇൻ ഇന്റർവ്യൂവിന് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചു. താൽപ്പര്യമുള്ളവർ ജൂലൈ 14 രാവിലെ 11 ഓഫീസിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ അസൽ സർട്ടിഫിക്കറ്റുകളുമായി പങ്കെടുക്കണം. യോഗ്യതയുടെയും സർട്ടിഫിക്കറ്റ് പരിശോധനയുടെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. അപേക്ഷകർക്ക് +2 ഡിപ്ലോമ ഇൻ റേഡിയോളജിക്കൽ ടെക്നോളജി, കേരള പാരാ മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളതായിരിക്കണം. ഗവൺമെന്റ് അംഗീകൃത യോഗ്യതയും ഉണ്ടായിരിക്കണം. ആലപ്പുഴ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ എക്സ്റേ വിഭാഗത്തിൽ റേഡിയോഗ്രാഫറുടെ താൽക്കാലിക ഒഴിവിൽ നിയമനത്തിനുള്ള അഭിമുഖം ജൂലൈ 18 രാവിലെ 11 നടക്കും. BSc CMRT മെഡിക്കൽ റേഡിയോളജിക്കൽ ടെക്നോളജി ബിരുദവും അല്ലെങ്കിൽ +2 റേഡിയോളജിക്കൽ ടെക്നോളജി ഡിപ്ലോമയുമാണ് യോഗ്യത. രാവിലെ 10 മുൻപ് രേഖകളും അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി എത്തണം. ഫോൺ നമ്പർ 0477-22-51-15-1. ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിൽ ക്ലിനിക്കൽ ഓഡിയോമെട്രീഷ്യൻ Grade 2 തസ്തികയിൽ SC വിഭാഗത്തിൽ സംവരണം ചെയ്തിട്ടുള്ള ഒരു താൽക്കാലിക ഒഴിവിൽ നിയമനം നടത്തും. സയൻസ് വിഷയമാക്കി pre-degree +2 അംഗീകൃത സർവകലാശാലയിൽ ബോർഡ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ RCI അംഗീകരിച്ച ഹിയറിംഗ് ലാംഗ്വേജ് ആൻഡ് സ്പീച്ച് DHLS ഡിപ്ലോമയും സർക്കാർ ആശുപത്രിയിലോ അംഗീകൃത സ്ഥാപനങ്ങളിലോ 3 പ്രവൃത്തി പരിചയവും അഭിവാഗ്യം. ഇതല്ലെങ്കിൽ BSLPയും സർക്കാർ ആശുപത്രിയിലോ അംഗീകൃത സ്ഥാപനങ്ങളിലോ 1 പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. പ്രായം 1/1/2022 41 കവിയാൻ പാടില്ല. ശമ്പളം 35,600 രൂപ മുതൽ 75,400 രൂപ വരെയാണ്. നിശ്ചിത യോഗ്യതയുള്ളവർ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂലൈ 11 ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാകണം. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ബന്ധപ്പെട്ട മേധാവിയിൽ നിന്ന് NOC ഹാജരാക്കണം. PGM ഹൈസ്കൂളിൽ കണക്ക്, സാമൂഹ്യശാസ്ത്രം വിഷയത്തിൽ HS UP വിഭാഗത്തിൽ അധ്യാപക ഒഴിവ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ 11 രാവിലെ 10 അസൽ സർട്ടിഫിക്കറ്റുകളുമായി സ്കൂൾ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്കെത്തണമെന്ന് ഹെഡ്മിസ്ട്രസ് അറിയിച്ചു.
ജില്ലയിൽ ഒഴിവുള്ള ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് തസ്തികയിലേക്ക് അഡ്ഹോക്ക് അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. താല്പര്യമുള്ളവർ SSLC, ANM സർട്ടിഫിക്കറ്റ്, കേരള നഴ്സ് മിഡ്വൈഫ്സ് രജിസ്ട്രേഷനുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് സഹിതം ജൂലൈ 15 വൈകിട്ട് 5 പാലക്കാട് DMO@gmail.com അപേക്ഷകൾ നൽകണം. അപേക്ഷകർ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ കോഴ്സ് പൂർത്തിയാക്കിയവരായിരിക്കണം. ഫോൺ നമ്പർ 0491-2505-264.